ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു രസിക്കാം രുചിക്കാം. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു സൂപ്പാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് സൂപ്പ് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു സവാള വലുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. 6-7 പീസ് വെളുത്തുള്ളി, അതും വലുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വലിയ പീസ് ഇഞ്ചി, അതും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഒരു പാനിലേക്ക് 1/2 കിലോ ചിക്കൻ, ഒരു സവാള, വെളുത്തുള്ളി, ഇഞ്ചി, സ്പൂൺ പെപ്പർ, 1 ടീസ്പൂൺ ഉപ്പ്, 2 കപ്പ് വെള്ളം, ഇതെല്ലാം ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ചിക്കൻ എല്ലാം വെന്തിട്ടുണ്ട്. നമുക്കിത് അരിച്ചെടുക്കണം. വെള്ളമെല്ലാം നമ്മുടെ ആവശ്യത്തിന് വയ്ക്കാം. ഇതിൻ്റെ സ്റ്റോക്ക് മാത്രം മതി നമുക്ക്. ഒരു പാൻ അടുപ്പിൽ വെച്ച് 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിക്കാം. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി 2 ടേബിൾ സ്പൂൺ വീതം നമുക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ചെറുതായി വേണം സൂപ്പിനെല്ലാം കട്ട് ചെയ്യാനുള്ളത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ക്യാരറ്റ്, ക്യാബേജ് ഇതെല്ലാം ചെറുതായി അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് അതും ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ എല്ലാം മാറ്റിയെടുത്ത ചിക്കനാണിത്. അത് നമുക്കിതിലേക്ക് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ചില്ലി സോസ്, 2 ടേബിൾ സ്പൂൺ സോയാ സോസ്, നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ സ്റ്റോക്ക് അതും ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കൊറിയാൻഡർ ലീഫ്, അത് കുറച്ച് നമുക്ക് ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്തത് അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്. ഇനി അടച്ചു വയ്ക്കാം. നന്നായി ഇത് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ വിനീഗർ ഇതിലേക്ക് ഒഴിക്കാം. 1 ടേബിൾ സ്പൂൺ പെപ്പർ, കോൺഫ്ലവർ അല്പം വെള്ളത്തിൽ കലക്കിയത് അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സൂപ്പ് ഒന്ന് കുറുകുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് ചേർത്ത് കൊടുത്താൽ പിന്നെ കൂടുതൽ നേരം നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. സൂപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സെർവിങ് ബൗളിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റിയായ ഒരു സൂപ്പാണ്. നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. റെസ്റ്റോറൻറ്റിൽ പോയി തന്നെ നമുക്ക് വാങ്ങണമെന്നൊന്നുമില്ല. എല്ലാവർക്കും ഇത് തയ്യാറാക്കി നോക്കാം. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.